പിന്നെ സഞ്ജു സാംസൺ ചാറ്റിനെ കാണണം. നമുക്ക് ഒരു ദിവസം കാണാം കേട്ടെ, ഞാൻ അങ്ങോട്ട് വീട്ടിലോട്ട് ഇറങ്ങാം. വീഡിയോ ഒക്കെ കണ്ടു, നന്നായി കളിക്കുന്നുണ്ട്, അടിപൊളി. യാസിന് ജനിച്ചപ്പോ ഇങ്ങനെയുള്ള പരിമിതികൾ ഉണ്ടെന്നപ്പോ നിങ്ങൾക്ക് വിഷമായോ? അത് 2.5 വയസ്സ് വരെ മോന് കിടക്കാൻ മാത്രമേ പറ്റത്തുള്ളായിരുന്നു. ഇപ്പൊ ഞങ്ങളിങ്ങനെ ഒച്ചറിൽ ഒരു പ്രാവശ്യം പോയപ്പോ ഇങ്ങനെ ചെറിയൊരു കളിപ്പാട്ട് ഇരിക്കുന്നുണ്ട് കീബോർഡിന്റെ. അപ്പൊ ഇവന്മാർ ചുമ്മാ ഇരിക്കുമല്ലേ, എന്തെങ്കിലും കളിച്ചോണ്ടിരിക്കട്ടെ, നമ്മൾ അത് മേടിച്ചോണ്ട് കൊടുത്തു. കാണുന്ന ഈശ്വകസാന പോലെ മ്യൂസിഷ്യൻ മനസ്സിലൊക്കെ അത്ഭുത ബാലൻ എന്ന് പറഞ്ഞിട്ട് അവർ ഷെയർ ചെയ്തിരുന്നു. സ്റ്റീഫൻ ദേവസിയുടെ കൂടെ മത്സരിച്ച ഒരു സ്റ്റേജിൽ പടകാളി വായിക്കണമെന്ന് പറഞ്ഞ് ഒരുമിച്ച് സ്റ്റേജിലിട്ട് വായിക്കാം. ഹലോ, നമസ്കാരം, ജെറീനിയാണ്. ആലപ്പുഴ ജില്ലയിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരാളെ, ഒരു അത്ഭുത ബാലനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്ന് കരുതി ഓടി വന്നതാണ് മുഹമ്മദ് യാസിൻ. നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും യാസിന് നന്നായിട്ട് അറിയുന്നുണ്ടാവും. ടി വി ഷോസിൽ, അതുപോലെ തന്നെ സ്റ്റേജ് ഷോസ്, അങ്ങനെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലായിട്ടുള്ളൊരു കുട്ടിയാണ് ഈ ഇരിക്കുന്നത്. അവൻ്റെ പരിമിതികളെ എല്ലാം മറികടന്ന് അവൻ ചെയ്യാത്ത കാര്യങ്ങളില്ല. കീബോർഡ് വായിക്കും, ഡാൻസ് ചെയ്യും, അതുപോലെ തന്നെ ക്രിക്കറ്റ്, ഫുട്ബോള്, അങ്ങനെ ഞാൻ പറഞ്ഞ ഇതൊന്നും തീരില്ലാട്ടെ ഈ ലിസ്റ്റ്. നമുക്ക് ഉപ്പയോട് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. ഇപ്പോൾ യാസിൻ്റെ വിശേഷങ്ങളൊന്ന് കേൾക്കാം. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? 6-ൽ. 6-ലാണോ പഠിക്കണേ? ഏത് സ്കൂളിലാണ്? പഠിക്കാനൊക്കെ ഇഷ്ടമാണോ? ഏതാ ഇഷ്ടപ്പെട്ട സബ്ജക്ട്? മലയാളം. വെരി ഗുഡ്. അതെ, ഈ കീബോർഡ് വായിക്കും, പിന്നെ എന്തൊക്കെ ചെയ്യും? കീബോർഡ് വായിക്കും, ഡാൻസ് കളിക്കും, മിമിക്രി ചെയ്യും, പാട്ട് പാടും, പടം വരയ്ക്കും അല്ലേ? ഇതെങ്ങനെയാ ഒരാൾക്ക് തന്നെ ഇത്രയും കഴിവുകൾ, അത് എങ്ങനെയാ കിട്ടണേ? ഇത് ആരെ പഠിപ്പിച്ചു തരണേ ഈ കഴിവുകളൊക്കെ? തന്നെ പഠിച്ചതാ? ഈ കീബോർഡ് വായിക്കാൻ ഈസി ആണോ? ഞാനൊക്കെ ജന്മത്തിൽ വിചാരിച്ച എന്നെ കൊണ്ടൊന്നും തീരെ സംഗീത ഞാനില്ലാത്ത ആളാ ഞാൻ. ഇത് പഠിക്കാൻ എളുപ്പമാണോ കീബോർഡ്? പഠിച്ചെടുക്കാൻ എളുപ്പമാണോ? അതുപോലെ ക്രിക്കറ്റ് ഇഷ്ടം, ഫുട്ബോൾ ഇഷ്ടം, ഇതൊക്കെ സ്കൂളിൽ ചെന്ന് കളിക്കാറുണ്ടോ കൂട്ടുകാരുടെ ഒപ്പം? അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കേട്ടല്ലോ, ഈ കഴിഞ്ഞ ജനുവരി 26-ാം തീയതി ഒരു സംഭവം, ഒരു വലിയ സംഭവം യാസിന്റെ ജീവിതത്തിൽ നടന്നു. എന്താ അത്? മാവേലിക്കര സിവിൽ സ്റ്റേഷനിലെ റിപ്പബ്ലിക് ഡേക്ക് ഫ്ലാഗ് ഉയർത്താൻ കഴിഞ്ഞു. എന്റെ ദൈവമേ, നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്കൊക്കെ ചിന്തിച്ചാ പോലും നടക്കാത്ത ഒരു വലിയ നേട്ടമാണ് കേട്ടോ. ഈ കുഞ്ഞു പ്രായത്തിൽ ഇതൊക്കെ നേടിയെടുത്തു അല്ലേ. വേറെ എന്താ ഇനി ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉള്ളത് കേക്കട്ടെ? വലിയ വേദികൾ കിട്ടണം. കീബോർഡ് പെർഫോം ചെയ്യാം, ഡാൻസ് പെർഫോം ചെയ്യാം. കീബോർഡ്, കീബോർഡിനാണ് താല്പര്യം അല്ലേ. വലിയ വേദികൾ കിട്ടണമെന്ന് വെച്ചാൽ ആരൊക്കെ ഉണ്ടാവണം നമ്മുടെ ഓഡിയൻസ് ആയിട്ട്? എല്ലാരും കാണാൻ പാത്രം വേണം. വേറെ എന്തൊക്കെ ആഗ്രഹമുണ്ട്? പിന്നെ സഞ്ജു സാംസൺ സാറ്റിനെ കാണണം. അതെന്താ സഞ്ജു സാംസണോട് ഇത്ര ഇഷ്ടം തോന്നാൻ എന്താ കാരണം? എനിക്ക് ക്രിക്കറ്റ് ഭയങ്കര ഇഷ്ടം. ക്രിക്കറ്റ് വലിയ ഇഷ്ടമാണ്. അപ്പൊ സഞ്ജു സാംസൺ ഇഷ്ടമാണ്. IPL ഫൈനൽ കീബോർഡ് വായിച്ച കണ്ടായിരുന്നോ? ഇഷ്ടോ? ഇത് അനിയനാണ്. അനിയനാണോ? എന്താ അനിയന്റെ പേര്? അല്ലമീൻ. ഓക്കെ ഓക്കെ, എന്തായാലും കൊള്ളാം. നമുക്ക് ഒരു ദിവസം കാണാൻ കേട്ടെ, ഞാൻ അങ്ങോട്ട് വീട്ടിലോട്ട് ഇറങ്ങാം. വീഡിയോ ഒക്കെ കണ്ടു, നന്നായി കളിക്കുന്നുണ്ട്, അടിപൊളി. സുഖമാണ്, സുഖമാണ്, സുഖമാണ് അവിടെ എല്ലാവർക്കും. ഞാൻ ഓച്ചരൊക്കെ വരാറുണ്ട് ഇടയ്ക്ക് ഇടയ്ക്ക്, ഞാൻ അങ്ങോട്ട് ഇറങ്ങാം ഒരു ദിവസം. ഞാൻ വീഡിയോ ഒക്കെ കണ്ട് എന്റെ കൂട്ടുകാർക്കും ഫാമിലിക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ സന്തോഷം. ഒരു ദിവസം ഞങ്ങൾ എല്ലാവരും അങ്ങോട്ട് ഇറങ്ങാം. സന്തോഷം, സന്തോഷം, സന്തോഷമായിട്ട് ഇരിക്കും എല്ലാവരും. താങ്ക് യു, താങ്ക് യു. ശരി ശരി, ബൈ മോനെ, ബൈ. എന്താ സഞ്ജു സാംസൺ വന്ന് കണ്ടു എന്ന് വെക്കുക, എന്താ സഞ്ജു സാംസണോട് പറയാൻ പോകുന്നത്? ഒന്ന് കണ്ടാ മതി അല്ലേ, ഒരാഗ്രഹം. പിന്നെ വേറെ? പിന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ടീമാണ്. ഈശ്വരാ, ഫുള്ള് എല്ലാം വലിയ വലിയ ആഗ്രഹങ്ങളാണ്. അതൊക്കെ പഠിച്ച് വലുതായിട്ട് നമുക്ക് ആരാവണമെന്ന് ആഗ്രഹം? ഈശ്വരാ, സയന്റിസ്റ്റ് ആവണമെന്നാണോ? സ്കൂളില് ഫ്രണ്ട്സ് ഒക്കെ എങ്ങനെയാ? നല്ല സപ്പോർട്ടാണോ? ടീച്ചേഴ്സ് ഒക്കെ എങ്ങനെയാ? ഇപ്പൊ സ്കൂളിൽ ചെന്ന ഒരു സെലിബ്രിറ്റി ആയിട്ടുണ്ടോ? ഫാൻസ് ഒക്കെ ഉണ്ടോ? എനിക്ക്
എനിക്ക് വയ്യത് അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. എനിക്കൊരു ഫാസ്റ്റ് നമ്പറും കൂടെ ചെറുത്. ഞാൻ വേറൊരു ആഗ്രഹം കേട്ടല്ലോ ഉപ്പയോട് പറഞ്ഞത്, സ്റ്റീഫൻ ദേവസിയുടെ കൂടെ മത്സരിച്ചൊരു സ്റ്റേജിൽ പടകാളി വായിക്കണം എന്ന്. അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടോ? സ്റ്റീഫൻ ദേവസിയോട് പറഞ്ഞോ ഇക്കാര്യം? അപ്പൊ എന്ത് പറഞ്ഞു? വായിക്കാൻ. വീഡിയോ കോള് ചെയ്യാറുണ്ടല്ലേ? ആ അപ്പൊ എന്താ പറഞ്ഞേ യാസിന്റെ ഈ കഴിവ് കണ്ടിട്ട്? കൊള്ളാം. അപ്പൊ ഞാൻ പറഞ്ഞു പടകാളി മത്സരിച്ച് വായിക്കണം പറഞ്ഞപ്പോ പറഞ്ഞു ഒരുമിച്ച് സ്റ്റേജിൽ ഇത് വായിക്കാൻ. സ്റ്റീഫൻ ദേവസി ഞെട്ടിപ്പോയോ? ഷോ, എന്നെ വെല്ലുവിളിക്കാൻ ഒരു കുട്ടി എന്നുള്ള രീതിയിൽ ഞെട്ടിപ്പോയോ? ഇല്ല അല്ലേ. അപ്പൊ ഇനിയിപ്പൊ അങ്ങനെ ഒരു സ്റ്റേജിൽ നിങ്ങൾ രണ്ടുപേരും കൂടി തകർത്ത് വായിക്കാനാണ് ഞങ്ങൾ വെയിറ്റിംഗ് ആണ് കേട്ടോ. നമസ്കാരം ഉപ്പ. ഉപ്പയുടെ പേരൊന്ന് പറയാവോ? എൻ്റെ പേര് ഷാനോസ് എന്നാണ്. ആണ്. ഞാൻ ഇൻട്രോയിൽ കുറച്ച് കഴിവുകളുടെ ലിസ്റ്റ് പറഞ്ഞായിരുന്നു, അപ്പൊ ഉപ്പ തന്നെ ആ ഫുൾ ലിസ്റ്റ് ഒന്ന് അങ്ങ് പറയോ. ലിസ്റ്റ് മോൻ സാധാരണ കുട്ടികൾ എന്തൊക്കെ ചെയ്യുമോ അതെല്ലാം അവൻ്റെതായിട്ടുള്ള രീതിയിൽ അവൻ ചെയ്യും. പാട്ട് പാടും, ഡാൻസ് ചെയ്യും, കീബോർഡ് നന്നായിട്ട് വായിക്കും, പിന്നെ പടം വരയ്ക്കും, കഥ എഴുതും, എല്ലാം ഉണ്ട്. അത് കൂടാതെ ഇപ്പം ജില്ലാ കലോത്സവം യു പി വിഭാഗത്തിന് ജില്ല വരെ ഉള്ളൂ. ജില്ലാ കലോത്സവത്തിൽ നാടകത്തിൽ സ്കൂളിൽ നിന്ന് നാടകത്തിൽ അഭിനയിച്ചിട്ട് ബെസ്റ്റ് ആക്ടർ അവാർഡ് ജില്ലയിലും ബെസ്റ്റ് ആക്ടർ അവാർഡും കൂടെ ഈ പ്രാവശ്യത്തെ ജില്ലയിൽ ബെസ്റ്റ് ആക്ടർ അവാർഡ് മോനായിരുന്നു. ഈ യാസിൻ ജനിച്ചപ്പോൾ ഇങ്ങനെയുള്ള പരിമിതികൾ ഉണ്ടെന്നറിയപ്പോൾ നിങ്ങൾക്ക് വിഷമമായോ? അത് പിന്നെ സ്കാനിങ്ങിലൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല മോൻ ഇങ്ങനെയുള്ള കുറവുകളുള്ള കാര്യം. ലാസ്റ്റ് മാസം സ്കാനിങ്ങിലാണ് പറയുന്നത് മോന് ഫ്ലൂയിഡ്, വൈഫിൻ്റെ വയറ്റിൽ ഫ്ലൂയിഡ് കുറവാണ്, അപ്പോൾ രണ്ടിൽ ഒരാൾക്ക് ചാൻസ് ഉള്ളു, എത്രയും പെട്ടെന്ന് എസ് ഐ ടിയിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റൽ കാണിച്ചിരുന്ന ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ നിന്ന് ഡെലിവറി ചെയ്ത് എടുത്തു കഴിഞ്ഞിട്ടാണ്, അന്നേരം നമ്മളെ കുഞ്ഞിനെ കാണിച്ചില്ല, ചെറിയ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, അതൊക്കെ വലുതാകുമ്പോൾ മാറുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നീട് ഒരു ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞ ശേഷമാണ് കുഞ്ഞിനെ കാണിക്കുന്നതും ഇങ്ങനെയുള്ള കുറവുകളൊക്കെ ഉണ്ടെന്ന് അറിയുന്നതും. രണ്ടര വയസ്സ് വരെ മോന് കിടക്കാൻ മാത്രമേ പറ്റത്തുള്ളായിരുന്നു, ഇരിക്കാനൊന്നും തല്ല ബാലൻസ് ഇരുത്തി കഴിഞ്ഞാൽ മറിഞ്ഞു വിടുമായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും പില്ലോ ഒക്കെ വെച്ചിട്ടാണ് ഇരുത്തിയിരുന്നതും. അപ്പോൾ ഈ രണ്ടര വയസ്സിലാണ് ആദ്യമായിട്ടൊക്കെ മൂവ് ചെയ്ത് തുടങ്ങുന്നത് അല്ലേ? രണ്ടര വയസ്സ് ഇതുപോലെ ഫിത്തിയിൽ ചാരി രണ്ട് സൈഡിലും പില്ലോ വെച്ചിട്ട് ഇരുത്തിയിട്ട് വൈഫ് അടുക്കളയിലിട്ട് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ആളെ കാണുന്നില്ല. നോക്കിയപ്പോൾ പുള്ളി തനിയെ മൂവ് ചെയ്ത് പോയിട്ട് ഒരു ടേബിളിൽ കുറച്ച് കളിപ്പാട്ടം വെച്ചിട്ടുണ്ടായിരുന്നു, അത് എത്തിപ്പിടിച്ചിട്ട് കളിപ്പാട്ടം എടുക്കുന്നു. ഈ കീബോർഡ് വായന എന്ന് പറയുമ്പോഴേ നമ്മൾ സാധാരണക്കാർക്ക് പോലും പറ്റാത്തൊരു കാര്യമാണ്, ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ യാസിന് ഇത് എങ്ങനെയാ ഇത്ര വേഗത്തിൽ, വിരലുകളില്ല, അപ്പൊ ഇത്ര വേഗത്തിൽ അത് എങ്ങനെയാ സാധിച്ചെടുക്കുന്നത്? കീയിൽ അത് ആ മൂവ്മെന്റ്സ് എന്ന് പറയുന്നത് നമ്മൾ 10 വിരൽ ഒരേ സമയം കീബോർഡിൽ ഒരേപോലെ പ്രസ് ചെയ്യുമ്പോഴേ സംഗീതം വരിക. ആ 10 വിരൽ മൂവ് ചെയ്യുന്നതിനേക്കാൾ സ്പീഡിൽ മോൻ്റെ വലത്തെ കൈമുട്ട് മറ്റ് കീകളിൽ പ്രസ്സാകാതെ വളരെ സ്പീഡിൽ അത് ഓടിച്ചിട്ടാണ് കീയിൽ നിന്ന് പാട്ടുകൾ വരിക. അപ്പോൾ അതുകൊണ്ടാണ് ശിവൻകുട്ടി മിനിസ്റ്ററും സഹിച്ചറിയൻ സാറും പിന്നെ കാണുന്ന രതീഷ് വേഗസാന പോലെ മ്യൂസീഷ്യൻ മനസ്സിലൊക്കെ അത്ഭുത ബാലൻ എന്ന് പറഞ്ഞിട്ട് അവർ ഷെയർ ചെയ്തിരുന്നു. നിങ്ങൾ എങ്ങനെ ഈ ഒരു കഴിവ് കണ്ടുപിടിച്ചേ? ഇത് ഈ കീബോർഡ് വായന എന്ന് പറയുന്നത് ഈ ലോക്ക്ഡൗൺ സമയത്ത് മോൻ വീട്ടിലായിപ്പോഴും, അതിന് മുമ്പ് സ്റ്റേജ് എവിടെ പരിപാടി ഉണ്ടായാലും, സ്റ്റേജ് സ്കൂളിലായാലും ശരി, പുറത്തേക്ക് ഇറങ്ങിയാലും, എവിടെയെങ്കിലും സ്റ്റേജ് പരിപാടി ഉണ്ടെങ്കിൽ മൈക്ക് എടുത്ത് വെച്ച് ഡാൻസോ പാട്ടോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ആക്റ്റീവാണ്. ഈ കോവിഡ് ടൈമിൽ പെരക്കാത്ത ആയി കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് ഭയങ്കര വിഷമം, രണ്ടുപേർക്കും ഭയങ്കര വിഷമമായിരുന്നു. എപ്പോഴും യൂട്യൂബ് ചാനൽ വേണം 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 എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ യാച്യൂസ് ആൻഡ് അമീസ് എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ ഇട്ട് കൊടുത്തു. അതിനകത്ത് ആദ്യമൊക്കെ പാട്ട് പാടിയും മിമിക്രിയൊക്കെ ചെയ്തിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു. ഇപ്പോൾ ഞങ്ങളിങ്ങനെ ഒച്ചറിൽ ഒരു പ്രാവശ്യം പോയപ്പോൾ ഇങ്ങനെ ചെറിയൊരു കളിപ്പാട്ട് ഇരിക്കുന്നുണ്ട് കീബോർഡിൻ്റെ. അപ്പോൾ ഇവന്മാർ ചുമ്മാ ഇരിക്കുമല്ലോ, എന്തെങ്കിലും കളിച്ചോണ്ടിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അത് മേടിച്ചോണ്ട് കൊടുത്തു. അപ്പോൾ ഇങ്ങനെ യാദൃച്ഛയുടെ ശ്രദ്ധിച്ചപ്പോൾ ടി വിയിലൊക്കെ പാട്ട് വരുമ്പോൾ മോനെ അവിടെ നിന്നിട്ട് അതിന് വായിക്കുമ്പോൾ നമുക്ക് സംഗീതമായിട്ട് യാതൊരു ബന്ധമില്ല, എന്തോ ഒരു മാച്ചിങ് പോലെ കറക്റ്റായിട്ട് വരുന്ന പോലെ തോന്നി. അങ്ങനെ യാദൃച്ഛയായിട്ട് യൂട്യൂബിൽ നമ്മുടെ ദേശീയഗാനം ജനഗണമന വായിക്കുന്ന ഒരു കീബോർഡ് വായിക്കുന്ന ഒരു ഒന്നും കണ്ടു. വീഡിയോ വൈഫിന് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു അവനോട് വായിക്കാൻ പറ്റുമെന്ന് നോക്കാൻ പറഞ്ഞു. ഒരു 4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ പഠിച്ചെന്ന് പറഞ്ഞു വായിച്ച് കേൾപ്പിച്ചു. അന്ന് വൈകിട്ട് സ്കൂളിലെ ഓൺലൈൻ പ്രോഗ്രാമിൽ ദേശീയഗാനം വായിച്ച് എല്ലാവർക്കും ഇഷ്ടമായി. ആ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ടാണ് ഫ്ലവേഴ്സിൽ കോമഡി ഉത്സവത്തിൽ നിന്ന് ആദ്യം മോനെ വിളിക്കുന്നത്. ഒരുപാട് അവാർഡുകളും കാര്യങ്ങളും നേടിയിട്ടുണ്ടല്ലോ, അത് ഒന്ന് പറയാമോ? മെയിനായിട്ട് കിട്ടിയിട്ടുള്ളത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കണ്ണ് കെട്ടിയിട്ട് കീബോർഡ് വായിച്ചതിന് 2022 ഫെബ്രുവരിയിലാണ് കണ്ണ് കെട്ടി കീബോർഡ് വായിച്ചതിൻ്റെ റെക്കോർഡ്. അത് ഇതുവരെ ആരും ബ്രേക്ക് ചെയ്തിട്ടില്ല. പിന്നെ രണ്ടാമത് പിന്നെ കിട്ടിയത് APJ അബ്ദുൽ കലാം സംസ്ഥാന അവാർഡ് 2023. പിന്നെ ഏറ്റവും വലിയ അവാർഡ് കേരള സർക്കാരിൻ്റെ കുട്ടികൾക്ക് കൊടുക്കുന്ന പരമോന്നതയ ഉജ്ജ്വല ബാല്യ അവാർഡ് പ്രാശത്ത് മോനെ 2021 മോനെയായിരുന്നു കിട്ടിയിരുന്നത്. ബെസ്റ്റ് ആക്ടർ അവാർഡ് നാടകത്തിൽ. ഇപ്പൊ ഈ നാട്ടിലൊക്കെ ഇറങ്ങി നടക്കുമ്പോഴേ യാസിന്റെ ഉപ്പയല്ലേ എന്ന് പറഞ്ഞിട്ടാണോ അറിയപ്പെടുന്നത്? തീർച്ചയായിട്ടും ഇപ്പൊ തിരിച്ചറിയുന്നുണ്ട്. യാസിമോന്റെ ഫാദർ അല്ലേ എന്ന് ചോദിച്ചിട്ടെങ്കിൽ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ചോദിക്കാറുണ്ട് ആൾക്കാർ. അത്തിരി സന്തോഷമാണ്.
ടീച്ചേഴ്സൊക്കെ എന്താ പറയണ സ്കൂളിൽ വരുമ്പോഴേ? അവർക്ക് ഭയങ്കര സപ്പോർട്ടാണ്. സ്കൂൾ ആ ഒരു നമ്മൾ മോൻ പഠിക്കുന്ന കെ.എൻ.എം. ഗവൺമെൻറ് യു.പി. സ്കൂളാണ്. ടീച്ചേഴ്സും അവൻ്റെ കൂടെ പഠിക്കുന്ന അവൻ്റെ പ്രായത്തിലുള്ള കുട്ടികളാണ്. പക്ഷേ അവർ അതിനേക്കാൾ വലിയ പക്വതയാണ്. മോന് കിട്ടിയൊരു വലിയൊരു ഭാഗ്യമാണ് ആ ഒരു സ്കൂളും അവിടുത്തെ കുട്ടികളും ടീച്ചേഴ്സും. കാരണം അങ്ങനെ ഒരു കുറവുള്ള കുട്ടിയായിട്ട് ഒന്നിനും അവനെ മാറ്റി നിർത്താറില്ല. അവരുടെ കൂടെയാണ് ആ ഒരു കോൺഫിഡൻസ് മോനുണ്ട്. എല്ലാ കാര്യത്തിനും അവൻ അവരുടെ കൂടെയാണ്. ഒരു കാര്യത്തിന് അവനെ മാറ്റി നിർത്തുകയും വേണ്ട, അവർ മാറ്റി നിർത്തതും ഇല്ല. സ്കൂളിലേക്ക് നമ്മൾ രാവിലെ കൊണ്ട് വിട്ടാൽ പിന്നെ വൈകുന്നേരം വിളിക്കാൻ ചെന്നാൽ മതി. ബാക്കിയെല്ലാ കാര്യങ്ങളും അവരുടെ ടീച്ചേഴ്സും കുട്ടികളോട് തന്നെയാണ് നോക്കുന്നത്. യാസിന്റെ ഒരു മെയിൻ സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയുന്നത് അനിയനാണ് അല്ലേ? അതെ അതെ അതെ. അനിയന്റെ പേരെന്നാ? എത്രയിലാ പഠിക്കണേ? നാലില്. ഈ ചേട്ടൻ ചില സമയത്ത് ചേട്ടന്റെ സ്വഭാവം എടുക്കോ, ദേഷ്യപ്പെടാറുണ്ടോ? ഈ ക്രിക്കറ്റും ഫുട്ബോളും ഒക്കെ രണ്ടുപേരും കൂടിയാണോ കളിക്കുന്നത് മെയിൻ ആയിട്ട്? സ്കൂളിലും എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യാറുണ്ടോ ചേട്ടനെ? ചേട്ടൻ്റെ അടുത്ത് നിന്ന് കണ്ടു പഠിക്കാൻ ഇഷ്ടമുള്ള ഒരു ക്വാളിറ്റി, ഒരു ഗുണം, ഒരു കഴിവ് എന്താ? കീബോർഡ് വായന. താല്പര്യമുണ്ടോ? ചേട്ടൻ തന്നൊരു ഉപദേശം എന്നൊന്ന് പറഞ്ഞേ. അങ്ങനെയൊന്നുമില്ലേ. കമ്പനിയാണോ ചേട്ടൻ? എന്നാ ദേഷ്യപ്പെടും അല്ലേ? ചേട്ടനെ പോലെ വലിയ വലിയ സ്റ്റേജുകളിലൊക്കെ പെർഫോം ചെയ്യണമെന്ന് ആഗ്രഹം അല്ല? അനിയനും ഡാൻസ് കൂടെയാണ് ചെയ്യുന്നത്. മോൻ കീബോർഡ് വായിക്കുമ്പോൾ മോൻ ഡാൻസർ ആണ്. പിന്നെ മോഡലിംഗ് ഒക്കെ അത്യാവശ്യം ചെറിയ രീതിയിൽ മോഡലിംഗ് ഒക്കെ ഉണ്ട്. എനിക്ക് വയ്യ, ഒരു കുടുംബത്തിലെ രണ്ട് കുട്ടികൾ സെലിബ്രിറ്റികളാവുന്നു അല്ലേ, വൈറൽ കിഡ്സ് ആവുന്നു. അപ്പോൾ ഈ കുഞ്ഞു യാസിന്റെ കഴിവുകൾ കണ്ടിട്ട് നിങ്ങൾ അത്ഭുതപ്പെട്ടില്ലേ? ഞാൻ അന്തം വിട്ടിരിക്കുകയാണ് ശരിക്കും. ഞാനിവിടെ അടുത്ത് വന്ന് ഇതൊക്കെ കണ്ട് എക്സ്പീരിയൻസ് ചെയ്തതുകൊണ്ട് എനിക്കിത് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, വല്ലാത്തൊരു വലിയൊരു അത്ഭുതം തന്നെയാണ്. എന്തായാലും ഒരുപാട് സന്തോഷം യാസിൻ. ആഗ്രഹം പോലെ സഞ്ജു സാംസനെ കാണട്ടെ, വലിയ വലിയ വേദികളിലെ കീബോർഡ് പെർഫോം ചെയ്യട്ടെ. സ്റ്റീഫൻ ഡേവസിനെ നമുക്ക് വെല്ലുവിളിക്കണം, സ്റ്റേജിൽ പടകാളി തകർത്ത് വായിക്കണം കേട്ടോ. അപ്പോൾ ഓൾ ദ ബെസ്റ്റ്. താങ്ക് യു. താങ്ക് യു.